Good day, guys. Welcome to Cook with Zubinology, the first episode with Nazneen. Nazneen. What is the recipe of the day? Chicken lettuce wraps. So it's a healthy recipe. So let's how the recipe can be easily made at home. And not so healthy, I'll put some cheese in it. Anyways, let's look at the recipe and do follow, share our videos. ആദ്യം കുറച്ച് ഒലിവ് ഓയിലിൽ ഗാർലിക് ഇടാൻ ഗാർലിക് സോട്ടേ ആയാൽ ചിക്കൻ അതിലിട്ടിട്ട് ഓൾമോസ്റ്റ് ഡ്രൈ ആണ് ബോൺലെസ് ആണ് ബ്രസ്റ്റ് പീസ് സ്മോളായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ സോൾട്ട് പെപ്പർ ആൻഡ് റെഡ് ചില്ലി പൗഡറും ഒരു 2 ടീസ്പൂൺ വിനെഗർ ഒഴിച്ചിട്ട് ഒരു 2 hours എങ്കിലും മാരിനേറ്റ് ചെയ്താൽ കുറച്ച് ഫ്ലേവർഫുള്ളായി ആയി കഴിഞ്ഞാൽ കുറച്ച് ഒറിഗാനോ ഗ്രീൻ ബെൽ പെപ്പർ വേണം. ഈ ലെറ്റസ് റാപ്സിനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കോൾഡ് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ക്രഞ്ചി ആയിട്ട് കിട്ടും ലീവ്സ്. അപ്പോൾ കഴിക്കുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടാവും, ക്രഞ്ചിനെസ് ഉണ്ടാവും ലീവ്സ്. പിന്നെ ലെറ്റസിൽ ആ ഫില്ല് ചെയ്യുക ബോത്ത് യെല്ലോ ആൻഡ് റെഡ് പെപ്പറും ചീസും ഗാർണിഷ്.